ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബീൻസ് ക്യൂസീൻ. ഇന്നൊരു നാടൻ സ്റ്റൈലിൽ നെയ്മീൻ തലക്കറി ഉണ്ടാക്കാം. ഞങ്ങൾ കോഴിക്കോട് സൈഡിലൊക്കെ ഇതിന് അയക്കോറ എന്നാണ് പറയുക. അപ്പം നമുക്ക് ഈ അടിപൊളി മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. ആദ്യം പുളി കുതിരാനായിട്ട് വെക്കാം. നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു ഉരുള പുളിയാണ് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് കുതിരാനായിട്ട് വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ആദ്യം 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ ഇപ്പോൾ പൊട്ടി തുടങ്ങി. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഒരു കൂട് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇടാം. 2 പച്ചമുളക് നടു കീറിയിട്ടാണ് ഞാൻ ഇടുന്നത്. കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കണ്ട, കൊത്തി അരിഞ്ഞാൽ മതി. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ഇടുന്നത്. ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇനി ഉള്ളിയൊക്കെ നന്നായി വാടുന്നത് വരെ ഒന്ന് വഴറ്റാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് വഴറ്റാം. മസാല ഒക്കെ നന്നായിട്ട് മൂക്കുന്നത് വരെ ഇതൊന്ന് വഴറ്റാം. അപ്പോൾ ഈ മസാല പൊടികൾ ചേർത്ത് ഇളക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ചട്ടി പെട്ടെന്ന് ചൂടായിട്ട് ഈ മസാലയൊക്കെ കരിഞ്ഞു പോകും. മസാലയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ആ പുളി പിഴിഞ്ഞ വെള്ളം ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. മീൻ മുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കട്ടെ. ഞാനിത് അടച്ചു വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞ് ചേർക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായി തിളയ്ക്കാനായിട്ട് അടച്ചു വെക്കാം. ഞാൻ കുറച്ച് സമയം ഇത് അടച്ചു വെക്കുകയാണ്. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മീൻ്റെ തല ചേർക്കാം. 1 കിലോ നെയ്മീൻ്റെ തലയാണ് ഞാൻ എടുത്തത്. ഇതിപ്പോൾ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തല മുറിക്കാതെ മുഴുവനായിട്ട് ഇട്ടിട്ടും കറി വയ്ക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യും. മീൻ വൃത്തിയാക്കുമ്പോൾ കുറച്ച് കല്ലുപ്പ് അല്ലെങ്കിൽ വിനീഗർ ചേർത്തിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ ആ ഒരു ഉടിമ്പിച്ച സ്മെല്ല് മാറി കിട്ടും. അതിനുശേഷം സാദാ വെള്ളത്തിലൊന്ന് കഴുകിയാൽ മതി. ഇപ്പം മീനിൻ്റെ എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇതിലേക്ക് ചേർത്തു. ഇനി ഞാനിത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വെക്കുകയാണ്. മീനൊക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയാണ് 5 മിനിറ്റ് അടച്ചു വയ്ക്കുന്നത്. അതിൽ കൂടുതൽ സമയം വെക്കേണ്ട. പിന്നെ മീനൊക്കെ കൂടുതൽ വെന്തിട്ടുണ്ടെങ്കിൽ ആകെ പൊടിഞ്ഞു പോകും. ഇനി ഇത് വറവിടൊന്നും വേണ്ട. ഇതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇപ്പം നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള നെയ്മീൻ തലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇപ്പോഴൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് അടച്ചു വെക്കുകയാണ്. ഇത് അടച്ചു വെച്ച് മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ പിറ്റേന്ന് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഈ ലൂസായിട്ടുള്ളതൊക്കെ കുറുകി നല്ല പാകമായിട്ട് തന്നെ വരും.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.